അരുൺ, പോലീസിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ആസൂത്രിതമായ ഒരു സ്ഫോടനം തന്നെയാണ് കളമശ്ശേരിയിലെ പ്രാർത്ഥനാ ഹാളിൽ നടത്തിയത് എന്ന് മനസ്സിലാക്കാം അല്ലേ? പോലീസ് അക്കാര്യം സ്ഥിരീകരിക്കുകയാണ്. തികച്ചും ആസൂത്രിതമായ ഒരു സ്ഫോടനമാണ് കളമശ്ശേരിയിൽ നടന്നിരിക്കുന്നത്. ടിഫിൻ ബോക്സിൽ സജ്ജീകരിച്ചിട്ടുള്ള ബോംബുകളാണ് പൊട്ടിയിരിക്കുന്നത്. ഈ ഉഗ്ര സ്ഫോടനം ഉണ്ടാക്കാവുന്ന IED അവശിഷ്ടങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ ക്രമസമാധാന ചുമതലയുള്ള AGP നേതൃത്വത്തിലുള്ള വലിയ സംഘം അന്വേഷണം ആരംഭിക്കും. കേന്ദ്ര ഏജൻസികൾ സമാനമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികം വൈകാതെ തന്നെ സംസ്ഥാന പോലീസ് മേധാവിയുടെ വാർത്താ സമ്മേളനം ചേരുന്നുണ്ട്. എന്തായാലും ഇത് ഒരു ആകസ്മികമായി സംഭവിച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഇലക്ട്രിക് സർക്യൂട്ടിന്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടായതല്ല, തീർത്തും ആസൂത്രിതമായിട്ടുള്ള ഒരു സ്ഫോടനം തന്നെയാണെന്ന കാര്യം സ്ഥിരീകരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ടിഫിൻ ബോക്സിൽ വച്ചിട്ടുള്ള ബോംബുകളാണ് പൊട്ടിയിരിക്കുന്നത്. സ്ഥലത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ, കേരള പോലീസിന്റെ ആന്റി ടെററി സ്കോഡിലെ എക്സ്പ്ലോസീവ് വിദഗ്ധരുൾപ്പെടെയുള്ളവർ ഇവിടെ പരിശോധന നടക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ഈ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. IED ഈ ശേഷിക്കുന്ന ഭാഗങ്ങളും ഇപ്പോൾ ഈ ഭാഗത്തു നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അരുൺ, തുടരണം, കാരണം നമുക്ക് നേരത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ പ്രഹരശേഷി കുറഞ്ഞ സ്ഫോടക വസ്തുക്കളെന്ന് സൂചനകൾ ലഭിച്ചതിന്റെ പിന്നാലെ അന്വേഷണം NIA ഏൽപ്പിക്കുന്നതിന്റെ വിവരങ്ങൾ എത്തിയിരുന്നു. ഇപ്പോൾ കേരള പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്നു, ആശങ്കപ്പെട്ട ഇടത്തേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. ഈ ഞായറാഴ്ച രാവിലെ കേരളത്തെ നടുക്കിയ, ഒരാളുടെ മരണത്തിനിടയാക്കിയ ഈ സ്ഫോടനം ആസൂത്രിതമാണ്.